എല്ലാവർക്കും നമസ്കാരം. രസവട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നമ്മുടെ ചൂട് സമയമാണ്. ഇപ്പോൾ നല്ല രീതിയിലുള്ള വേനൽ സമയമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തും പരിസരത്തൊക്കെ പറന്നു വരുന്ന പക്ഷികൾക്കും മറ്റും ഒരു പാത്രത്തിലൊരു ചെമ്പ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു മെഗ് വെള്ളം ടെറസിൻ്റെ ഇടയോ മതിലോ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ അവർക്കത് വളരെ ഉപകാരപ്രദമാവും. അവർക്കൊന്ന് ചോദിച്ച് മേടിച്ച് കഴിക്കാനുള്ളൊരു കഴിവൊന്നുമില്ല. ആ മിണ്ടാപ്രാണികളെയും കൂടി നമ്മൾ ഈ വേനൽക്കാലത്ത് ഒന്ന് നോക്കേണ്ടതാണ്. പ്ലീസ് എല്ലാവരും ഒന്ന് അവരവരുടെ വീടുകളിൽ ഒരു ചെമ്പ് അല്ലെങ്കിൽ ഒരു മെഗ് വെള്ളം വെളിയിൽ കരുതി വയ്ക്കേണ്ടതാണ്. പ്രാണികളും കാക്ക, തത്ത, പ്രാവ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന പക്ഷി മൃഗങ്ങൾക്ക് വന്ന് കുടിക്കാനുള്ളൊരു സൗകര്യം ചെയ്തെടുക്കണമെന്ന് താഴ്മയെ അപേക്ഷിച്ചു.